ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഫുഡ് റെസിപ്പി വീഡിയോയുമായിട്ടാണ്. ഇതാണ് അഗസ്ത്യപ്പൂ. ഒത്തിരി ഔഷധ ഗുണങ്ങളടങ്ങിയ ഒരു പൂവാണ് ഇത്. ഇത് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു തോരൻ, അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കുള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫില്ലിംഗ്, അതാണ് ഞാനിന്നിവിടെ ചെയ്തെടുക്കാൻ പോകുന്നത്. മുരിങ്ങ ഇലയേക്കാൾ 3 ഇരട്ടി ഔഷധ ഗുണമാണ് ഈ അഗസ്ത്യപ്പൂവിനുള്ളത്. ഞാൻ പൂവും ഇലയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിൽ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായി കഴുകിയെടുക്കണം. ഇനി നമുക്ക് ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പൂവും ഇലയും ഞാൻ ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു സവാളയാണ്, ഒരു ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്, കരിവേപ്പില, കുറച്ച് ഇഞ്ചി. പിന്നെ വേണ്ടത് 3 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും. പിന്നെ ആവശ്യത്തിന് ഓയിലും വേണം. ഇനി നമുക്ക് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. നിങ്ങൾക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ചെറുതായി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് അതും ഒന്ന് നന്നായി വാടി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൂവും ഇലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി എടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിനെ 3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ ഇട്ട് കൊടുക്കണ്ട. ഇനി എടുത്തു വെച്ചിരിക്കുന്ന 3 മുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. മുട്ട ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല, ഇങ്ങനെയും ഇത് കഴിക്കാവുന്നതാണ്. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും, അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയൊരു ചവർപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായി ഒന്ന് ചിക്കി ഇളക്കി എടുക്കണം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നിങ്ങൾക്ക് ചപ്പാത്തിക്കുള്ളിൽ വെച്ച് റോൾ ചെയ്തോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ ഉള്ളിലോ ഒക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചോറിനൊപ്പം കഴിക്കാവുന്നതുമാണ്. ഈ അഗസ്ത്യപ്പൂവിൻ്റെ പലതരത്തിലുള്ള ചെടികൾ നമുക്ക് ഇന്ന് നഴ്സറികളിൽ വാങ്ങാനായിട്ട് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഇത് വീട്ടിൽ നട്ടുപിടിപ്പിക്കാനായിട്ടും പറ്റും. തീർച്ചയായും നിങ്ങൾ എല്ലാ പേരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.